എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ചെറിയ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരു നെക്ക് ഡിസൈനാണ്. വളരെ ഈസി ആയിട്ടും ചെയ്യാവുന്ന ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈനാണ്. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നോക്കുക, ഇതിന് ഞാൻ പേപ്പർ ക്യാൻവാസ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ സൈസ് ഓൾറെഡി ഞാനിതിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അത് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. 5.5 ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഏറ്റവും തന്നെ ക്യാൻവാസ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു സൈഡ് ലെവൽ ചെയ്യുക. എന്നിട്ട് 5.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം നെക്ക് ഡെപ്ത്ത് ഞാനിതിൽ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ആ 5.5 ഇഞ്ച് തന്നെ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഒരു ബോക്സ് ഷേപ്പ് വരച്ച് നമ്മൾ നെക്ക് വരച്ചെടുക്കുക എപ്പോഴും. അപ്പോൾ ബോക്സ് ഷേപ്പ് വരച്ചതിന് ശേഷം നമ്മളിതിന് മുകളിൽ നിന്ന് ഒരു 1/2 ഇഞ്ച് ഈ സൈഡ് മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് ഈ കർവ് ടൂൾ വെച്ചിട്ട് ഷേപ്പ് വരച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ 1/2 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നുണ്ട് നെക്കിന്. അപ്പോൾ ഇവിടെ നമ്മളൊരു ബ്രിഡ്ജും കൂടിയും ഇതിന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം 1/2 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾ അകത്തുനിന്ന് തയ്ച്ചിട്ട് പുറത്തേക്ക് മടക്കുന്ന ഒരു നെക്കാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ 1/2 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ലൈനിൽ കൂടെ കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് തുണിയിൽ അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കുക. ഇത് നമുക്ക് അയൺ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം അരിക് മടക്കി തയ്ച്ചെടുക്കുക ഇതുപോലെ. അപ്പോൾ അയൺ ചെയ്ത് മടക്കിയതിന് ശേഷം കറക്റ്റായിട്ട് നിങ്ങൾ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തയ്ച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ നേരെ സെൻറ്റർ ഒന്ന് ഒരു നോച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ തുണിയിൽ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് നോക്കൊരു പ്രിൻറ്റഡ് മെറ്റീരിയലാണിത്. അപ്പോൾ ഇത് ലൈനിങ് ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ വെച്ച് തയ്ച്ച് ഇതിനെ ഫ്രണ്ടിലേക്ക് മറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് പിന്നെ കുത്തിയതിന് ശേഷം നമ്മൾ സാധാരണ ഒരു നെക്ക് തയ്ക്കുന്ന പോലെ തന്നെ ഇത് തയ്ച്ചെടുക്കുക. ഇതിൽ രണ്ടാമത്തെ ഒരു പണി ചെയ്യുന്നതാണ് ഇതിൽ ഒരു പണിയുള്ളത്. അപ്പോൾ നെക്ക് തയ്ച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടുത്ത പണി ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ കൂടിയും കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് മടങ്ങും. ഇനി ഇതുപോലെ ഒന്ന് നാം കൊണ്ട് മടക്കി കൊടുത്തതിന് ശേഷം ഫ്രണ്ടിലേക്ക് മടക്കി നന്നായി അയൺ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഫ്രണ്ടിലേക്ക് മടക്കി അയൺ ചെയ്തിട്ട് എടുക്കുക അത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവമാണിത്. ഇതിൽ നമ്മൾ 1.5 ഇഞ്ച് വീതിയിൽ കുറച്ച് തുണി കട്ട് ചെയ്തെടുത്തിട്ടാണ്. പ്ലെയിൻ തുണിയാണ്. അപ്പോൾ പ്രിൻറ്റഡ് മെറ്റീരിയൽ ആയതുകൊണ്ടാണ് പ്ലെയിൻ തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ മടക്കിയെടുത്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നേരെ നടു ഇതുപോലെ മടക്കി എഡ്ജ് കൂടെ ഒന്ന് തയ്ച്ചെടുക്കുക.
അപ്പോൾ ഒരു പല്ലിൻ്റെ വീതിക്ക് ജസ്റ്റ് ഇത് തയ്ച്ചെടുക്കുക. അപ്പോൾ നോക്കാം, നമ്മൾ ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുത്തതിന് ശേഷം ഇനി ചെയ്യുന്ന പണി ഓൾറെഡി ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ട് നമ്മൾ ഈ തുണി തന്നെ ഇനി ഇതുപോലെ നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാം, നമ്മൾ ആ കൂടി 1.5 ഇഞ്ചാണ് എടുത്തത്. അതിനെ നമ്മൾ നടുമടക്കി. അപ്പോൾ ഇപ്പോൾ ഇതൊരു 3/4 ഇഞ്ചോളം ആണ് ഇത് ഉള്ളത്. അപ്പോൾ തീരെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് വേണം നമുക്ക് ഇതിന് ചെയ്തെടുക്കാൻ. നമ്മൾ അധികം വീതി കൂടിയ പ്ലീറ്റ്സ് ചെയ്യരുത്. അപ്പോൾ ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് നമ്മൾ ചെയ്തെടുക്കുക. എല്ലാം ഒരേ വീതിയിൽ ആക്കി എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ തയ്ക്കുന്ന ആ സിസ്റ്റത്തിൽ നിങ്ങൾ തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരേ വീതിയിലുള്ള പ്ലീറ്റ്സ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ വേറെ ഇട്ടുണ്ടായിരുന്നു, ഈസിയായിട്ട് ചെയ്യാവുന്നത്. അപ്പോൾ ഒന്നുകിൽ അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മടക്കി നമുക്ക് ചെയ്യാവുന്ന സംഭവമുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നോക്കാം, നമ്മുടെ പ്ലേറ്റ്സ് ഇവിടെ തയ്യാറ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി വേണമെങ്കിൽ വീതി നമുക്ക് കുറയ്ക്കാൻ. ഞാൻ പറഞ്ഞു നമുക്ക് തീരെ കുറച്ച് വീതിയാണ് ഇതിന് വേണ്ടോ. അപ്പോൾ 1/2 ഇഞ്ചിനേക്കാളും 1 പോയിൻ്റ് വീതി ആക്കിയിട്ട് ഞാനിതിന് കുറച്ച് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ട്. ഇനി നോക്കുക, നമ്മൾ ചെയ്ത ഈ നെക്കിലേക്ക് ആ ചെറിയ പ്ലേറ്റ്സ്, നല്ല ഭംഗിയുള്ള പ്ലേറ്റ്സ്, ഇത് ഒരു പ്രിൻ്റഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ അധികം അത് എടുത്ത് കാണും ഇല്ല, എന്നാൽ കാണാൻ നല്ല ഭംഗി ഉണ്ടാവും ചെയ്യും. അതിനാണ് നമ്മൾ തീരെ വീതി കുറഞ്ഞിട്ടുള്ള ഒരു പ്ലേറ്റ്സ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരു 1/4 ഇഞ്ചിലും കുറച്ച് കൂടുതലാണ് ഈ പ്ലേറ്റ്സ് നമുക്ക് പുറത്തേക്ക് കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചെറിയ പ്ലേറ്റ്സ് നമ്മൾ ചെയ്തത്. അപ്പോൾ അധികം ആയിക്കഴിഞ്ഞാൽ ഇത് കാണാൻ നമ്മൾ വിചാരിച്ച ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ തീരെ ചെറിയ പ്ലേറ്റ്സ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇത് കറക്റ്റായിട്ട് ഈ എഡ്ജ് കൂടെ കറക്റ്റായിട്ട് തയ്ച്ചെടുക്കുക. അധികം വീതി വരാതെ എല്ലാ ഭാഗവും ഒരേ വീതിയിൽ തന്നെ തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വീതിയിലുള്ള പ്ലീറ്റ്സ് വെക്കുന്നതിനേക്കാളും ബോട്ടിനൊക്കെ ഭംഗി ഇത്രയും വീതി കുറഞ്ഞ ചെറിയ പ്ലീറ്റ്സ് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്ലീവിലും ചെയ്യാം. അപ്പോൾ നല്ല മാച്ചിങ് ആയിട്ട് നമുക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെയാണ് ഉള്ളത്. ഈ ഒരു ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള ഒരു ബോട്ടിനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഈ വീഡിയോ. ഇത് വളരെ ഭംഗിയുള്ള ഒരു പാറ്റേണാണ്. പ്രത്യേകിച്ച് പ്രിൻ്റഡിൽ ഒക്കെ ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേണാണ്. അധികം ഓവറായിട്ട് എടുത്ത് കാണിക്കില്ല, എന്നാൽ കാണാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.